മത്സ്യഫെഡ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കുന്നു. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നീണ്ടകരയിൽ നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. 36,148 മത്സ്യത്തൊഴിലാളികൾക്ക് പദ്ധതിയിലൂടെ പ്രയോജനം ലഭിക്കും. മത്സ്യത്തൊഴിലാളികൾ മത്സ്യഫെഡിന്റെ വിവിധ പദ്ധതികളിലായി എടുത്തിട്ടുള്ള 2020 മാർച്ച് 31 കാലാവധി അവസാനിപ്പിച്ച വായ്പകളിൽ പലിശ പിഴപ്പലിശ എന്നിവ ഒഴിവാക്കി നൽകുന്നതിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി മത്സ്യഫെഡ് നടപ്പാക്കുന്നു. 36,148 മത്സ്യത്തൊഴിലാളികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങൾ, മത്സ്യഫെഡ് ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ജില്ലകൾ തോറും നടത്തുന്ന അദാലത്തുകൾ വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നവംബർ 1 മുതൽ 14 വരെ 10 ജില്ലകളിൽ അദാലത്തുകൾ നടത്തും. ജില്ലയിൽ നവംബർ 3 അദാലത്ത് നടക്കുക. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിലേക്കുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് പലിശയില്ലാതെ പലിശരഹിതമായി വായ്പ നൽകുന്ന ഒരു പദ്ധതി ഇന്ത്യ മഹാരാജ്യത്ത് കയറിയില്ല. അതുകൊണ്ടാണ് ഈ തീരുമാനം, ഈ പ്രഖ്യാപനം ചാരി മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചോളം, ഇന്ത്യയിലെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചോളം ചരിത്ര പ്രാധാന്യമുള്ള പ്രഖ്യാപനമാണ് ശ്രീ പിണറായി വിജയനും ശ്രീ ജെ മേഴ്സിക്കുട്ടി അമ്മയും പ്രഖ്യാപിച്ചത്. ഈ വർഷം ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള ധനകാര്യമന്ത്രി ശ്രീ കെ എൻ വേണുഗോപാൽ 600 ലക്ഷം രൂപയാണ് പലിശ കൊടുക്കുന്നതിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കിഞ്ചിനെങ്കിലില്ല. അത ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോ പലിശയും പിഴപ്പലിശയും കൂടിക്കിടന്ന് കടമാകുമ്പോഴാണല്ലോ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാൻ ഒറ്റത്തവണ നടപ്പിലാക്കേണ്ടി വരുന്നത്, അല്ലേ? OTS ഒറ്റത്തവണ തീർപ്പാക്കൽ. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല. കാരണം എന്താ, പലിശയില്ല, പലിശ ഉണ്ടെങ്കിലേ പിഴപ്പലിശയുള്ളൂ. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നീണ്ടകരയിൽ നടന്നു. മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വാല്യൂ ആഡഡ് ആയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കാര്യം. അതോടൊപ്പം തന്നെ കൂടുതൽ വില ലഭിക്കുന്ന രീതിയിലുള്ള മത്സ്യങ്ങള്, അത് മത്സ്യബന്ധനത്തിൽ പോകുമ്പോൾ അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തി ആ രീതിയിൽ മത്സ്യബന്ധനം നടത്താൻ ശ്രമിക്കുക. ഇതിനൊക്കെ തന്നെയുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നമ്മൾ കഴിയുന്നു മാത്രമേ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കി നിരവധിയായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ആശ്വാസമേകാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ MP, സുജിത് വിജയൻ പിള്ള MLA, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം CP സുധീഷ് കുമാർ, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങളായ ജി രാജദാസ്, സബീന സ്റ്റാൻലി, മത്സ്യഫെഡ് ജില്ലാ ചെയർമാൻ ഡോക്ടർ നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി. ഇവിടെ മതിയായ നീതിയുക്തമായിട്ടുള്ള ന്യായയുക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതാണ് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള അതുപോലെ കോവിഡ് മഹാമാരി ഉൾപ്പെടെയുള്ള കാലയളവിൽ തൊഴിലെടുക്കാൻ വ്യവസ്ഥയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത പ്രയാസങ്ങളിൽ ക്ലേശങ്ങളിൽ അവരെ വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം എന്ന നിലയിൽ ഈ സംരംഭം ഏറ്റവും സ്വാഗതാർഹമാണ്. ഉപഭോക്താക്കളായിട്ടുള്ള അവർക്ക് ആശ്വാസം നേടാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട്. ന്യൂസ് ബ്യൂറോ ചവറ.